ആകാശവാണി. നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ. പ്രധാന വാർത്തകൾ. രാജ്യത്ത് ചികിത്സയിൽ കഴിയുന്ന കോവിഡ് രോഗികളുടെ എണ്ണം തുടർച്ചയായ 7 ദിവസവും 6 ലക്ഷത്തിൽ താഴെ. കേരളത്തിൽ നിലവിൽ ചികിത്സയിലുള്ളത് 84,000-ലേറെ കോവിഡ് രോഗികൾ. കോവിഡിനെ ജനങ്ങൾ നിസ്സാരവൽക്കരിക്കരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബീഹാറിൽ 3-ഘട്ട വോട്ടെടുപ്പ് നാളെ, വോട്ടെണ്ണൽ ഈ മാസം 10. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ തുടരുന്നു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡന് മുൻതൂക്കം. ഐപിഎല്ലിൽ ഇന്ന് നിർണായക പോരാട്ടം. എലിമിനേറ്റർ മത്സരത്തിൽ ബംഗളൂരു ഹൈദരാബാദിനെ നേരിടും. വാർത്തകൾ വിശദമായി. ആഗോള സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് സ്ഥിരത നൽകാൻ ശക്തവും ഊർജ്ജസ്വലവുമായ ഇന്ത്യയ്ക്ക് കഴിയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആഗോള നിക്ഷേപക വട്ടമേശ സമ്മേളനത്തെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിക്ഷേപകർക്ക് ലാഭത്തോടെയും വിശ്വാസത്തോടെയും നിക്ഷേപിക്കാൻ കഴിയുന്ന ഇടമാണ് ഇന്ത്യ. അടുത്തിടെ കൊണ്ടുവന്ന കാർഷിക പരിഷ്കാരങ്ങൾ രാജ്യത്തെ കർഷകർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുമെന്നും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി രാജ്യം കാർഷിക കയറ്റുമതിയുടെ കേന്ദ്രമാവാൻ ഒരുങ്ങുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോവിഡ് മഹാമാരി പോലുള്ള പ്രതിസന്ധികൾ ഇന്ത്യയെ കൂടുതൽ ശക്തമാക്കിയതായും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ധനമന്ത്രാലയവും ദേശീയ നിക്ഷേപക അടിസ്ഥാന സൌകര്യ നിധിയും സംയുക്തമായാണ് നിക്ഷേപക വട്ടമേശ സമ്മേളനം സംഘടിപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഗസപ്പെ കോണ്ടയും ഇന്ന് വെർച്വൽ ഉഭയകക്ഷി ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഇരുരാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അവലോകനം ചെയ്യാനും പ്രാദേശിക ആഗോള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുമുള്ള അവസരമാണ് ഉച്ചകോടി. നിരവധി കരാറുകൾ സംബന്ധിച്ച തീരുമാനവും ഇന്നുണ്ടാകും. നാളെ നടക്കുന്ന ഡൽഹി ഐഐടിയുടെ 51-ാമത് ബിരുദദാന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ പങ്കെടുക്കും. കേന്ദ്രമന്ത്രിമാരായ രമേഷ് പൊക്രിയാൽ നിഷാങ്ക്, സഞ്ജയ് ദോത്രെ എന്നിവരും ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കും. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 92.32% ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിൽ 54,000-ത്തോളം പേർ കൂടി രോഗമുക്തരായതോടെ ആകെ രോഗമുക്തരുടെ എണ്ണം 77,65,000 കടന്നു. നിലവിൽ 5,20,000 പേരാണ് ചികിത്സയിലുള്ളത്. കൂടുതൽ പേർ ചികിത്സയിലുള്ളത് മഹാരാഷ്ട്രയിലാണ്. രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിൽ 47,638 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 670 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1.49% മരണനിരക്ക്. രാജ്യത്ത് തുടർച്ചയായ 7 ദിവസവും ചികിത്സയിൽ കഴിയുന്ന രോഗികളുടെ എണ്ണം 6 ലക്ഷത്തിൽ താഴെയാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. നിലവിൽ 5.27 ലക്ഷത്തോളം രോഗികളാണ് രാജ്യത്ത് ചികിത്സയിലുള്ളത്. നിലവിൽ ചികിത്സയിൽ കഴിയുന്ന കോവിഡ് രോഗികളിൽ 78%-ത്തിലേറെ 10 സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 21%-ത്തോളം രോഗികൾ ചികിത്സയിൽ കഴിയുന്ന മഹാരാഷ്ട്രയാണ് 1-ാമത്. കേരളത്തിൽ ചികിത്സയിലുള്ള കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി 10%-ത്തോളം കുറവുള്ളതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നലെ 6,820 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 7,669 പേർ രോഗമുക്തി നേടിയതോടെ ഇനി ചികിത്സയിലുള്ളവരുടെ എണ്ണം 84,087. 61,000-ത്തിലധികം പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ച തിരുവനന്തപുരത്ത് നിലവിൽ 8,198 പേർ മാത്രമാണ് ചികിത്സയിലുള്ളത്. കോവിഡ് 19 ബാധിച്ചാൽ മരണനിരക്ക് താരതമ്യേന കുറവാണെങ്കിലും കോവിഡിനെ ജനങ്ങൾ നിസ്സാരവൽക്കരിക്കരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോവിഡ് മുക്തരായവരിൽ ഹൃദ്രോഗ സാധ്യത ഉൾപ്പെടെ കാണപ്പെടുന്നതിനാൽ രോഗം വരാതെ സൂക്ഷിക്കുകയാണ് വേണ്ടത്. എല്ലാ പ്രാഥമിക സാമൂഹ്യ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും വ്യാഴാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12 മുതൽ 2 വരെ പോസ്റ്റ് കോവിഡ് ക്ലിനിക്കുകൾ പ്രവർത്തനസജ്ജമാണെന്നും അദ്ദേഹം അറിയിച്ചു. ലോകത്ത് ഇതുവരെ 3.5 കോടിയോളം പേർ കോവിഡിൽ നിന്നും മുക്തി നേടി. 1.28 കോടിയിലേറെ പേർ നിലവിൽ കോവിഡ് ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ രോഗബാധിതരുള്ള അമേരിക്കയിൽ നിലവിൽ ചികിത്സയിൽ കഴിയുന്നത് 33 ലക്ഷത്തിലേറെ പേരാണ്. രോഗബാധിതരുടെ എണ്ണത്തിൽ 2-ാം സ്ഥാനത്താണ് ഇന്ത്യ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 500-ലേറെ പേർ മരിച്ച മെക്സിക്കോയിൽ പുതുതായി 5,500 കേസുകൾ സ്ഥിരീകരിച്ചു. ബെൽജിയത്തിൽ ഇന്നലെ 11,000-ത്തിലേറെ പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിക്കുകയും 190-ഓളം പേർ മരിക്കുകയും ചെയ്തു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. കൊറോണ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ. ജനങ്ങൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കുക. ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ വൃത്തിയാക്കുക. നിർബന്ധമായും മാസ്ക് ധരിക്കുക.
പനിയോ ചുമയോ ശ്വാസതടസ്സമോ തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യസഹായം തേടുക. കൊറോണയെ സംബന്ധിച്ച വിവരങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയത്തിന്റെ 1075 ദിശയുടെ 1056 ബന്ധപ്പെടാം. ബീഹാറിൽ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് നാളെ. 15 ജില്ലകളിലെ 78 മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുക. 110 സ്ത്രീകൾ ഉൾപ്പെടെ 1204 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. എന്നാൽ നക്സൽ ബാധിത ജില്ലകളായ രാംനഗർ, മഹിഷി തുടങ്ങിയ ഇടങ്ങളിൽ പോളിംഗ് വൈകുന്നേരം 4 അവസാനിക്കും. വാൽമീകി നഗർ പാർലമെന്റ് മണ്ഡലത്തിൽ നാളെ ഉപതെരഞ്ഞെടുപ്പും നടക്കും. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം തുടരുന്നു. വോട്ടെണ്ണൽ ആരംഭിച്ച് 2 പിന്നിടുമ്പോഴും ആര് വിജയിക്കുമെന്നതിലെ അവ്യക്തത തുടരുകയാണ്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ ട്രംപ് മുന്നേറിയെങ്കിലും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡനാണ് നിലവിൽ വിജയസാധ്യത കൂടുതൽ. 264 വോട്ടുകൾ ബൈഡനും 214 വോട്ടുകൾ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും നേടിയതായാണ് റിപ്പോർട്ടുകൾ. 538 അംഗ ഇലക്ടറൽ കോളേജിൽ ഭൂരിപക്ഷം നേടാൻ 270 വോട്ടുകളാണ് വേണ്ടത്. രാജ്യത്തെ സർവകലാശാലകൾ, കോളേജുകൾ എന്നിവ ഘട്ടംഘട്ടമായി തുറക്കുന്നത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ പുറത്തിറക്കി. വിശദാംശങ്ങളുമായി കരോൾ അബ്രഹാം. കണ്ടെയ്ൻമെന്റ് സോണുകൾക്ക് പുറത്തുള്ള സർവകലാശാലകൾക്കും കോളേജുകൾക്കും അതത് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശ ഭരണകൂടങ്ങളുമായി ആലോചിച്ച് പ്രവർത്തനം പുനരാരംഭിക്കാവുന്നതാണെന്ന് UGC വ്യക്തമാക്കി. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ ആഭ്യന്തര വിദ്യാഭ്യാസ മന്ത്രാലയങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. സാമൂഹിക അകലം ഉറപ്പാക്കുന്നതിനായി ആഴ്ചയിൽ 6 അധ്യയനം, നിശ്ചിത എണ്ണം കുട്ടികളെ പങ്കെടുപ്പിച്ചുള്ള ക്ലാസുകൾ തുടങ്ങിയ നിർദ്ദേശങ്ങളും UGC മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഓരോ ദിവസത്തെയും അധ്യയന സമയങ്ങളിൽ മാറ്റം വരുത്താവുന്നതാണ്. പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് മുൻപായി കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ സ്ഥാപനം ഉൾപ്പെടുന്ന മേഖല സുരക്ഷിതമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് അതത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യ സുരക്ഷാ വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുറപ്പെടുവിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, മാനദണ്ഡങ്ങൾ എന്നിവ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായി പാലിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാതാപിതാക്കളും തയ്യാറാകണമെന്നും അതുവഴി കുട്ടികളുടെ ഭാവി സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാനാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി രമേശ് പൊക്രിയാൽ നിഷാങ്ക് അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, ആകാശവാണി. IPLൽ ഇന്ന് നടക്കുന്ന എലിമിനേറ്റർ മത്സരത്തിൽ ബാംഗ്ലൂർ ഹൈദരാബാദിനെ നേരിടും. അതിനിടെ ഇന്നലെ ദുബായിൽ നടന്ന ആദ്യ ക്വാളിഫയർ മത്സരത്തിൽ 57 റൺസിന് ഡൽഹിയെ പരാജയപ്പെടുത്തി മുംബൈ ഇന്ത്യൻസ് ഫൈനലിൽ ഇടം നേടി. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള എണ്ണവാതക മേഖലയെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കാനും വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാനും കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഒപെക് അംഗരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇന്നലെ നടന്ന 4 ഇന്ത്യ ഒപെക് ഉന്നതതല ഊർജ്ജ ഉച്ചകോടിയിൽ ഒപെക് സെക്രട്ടറി ജനറൽ മുഹമ്മദ് സൻസൂയി ബർക്കിൻഡോയ്ക്കൊപ്പം സംയുക്തമായി അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. പശ്ചിമബംഗാളിൽ സബ് അർബൻ ട്രെയിൻ സർവീസുകൾ ഈ മാസം 11 മുതൽ പുനരാരംഭിക്കുമെന്ന് റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. യാത്രക്കാരുടെ സൌകര്യം വർദ്ധിപ്പിച്ച് യാത്ര സുഖകരമാക്കാൻ വേണ്ട സുരക്ഷാ സൌകര്യങ്ങൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചാബിൽ റെയിൽവേ പരിസരങ്ങളിൽ പ്രതിഷേധക്കാർ സ്ഥാപിച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യുമെന്ന് സംസ്ഥാന ഭരണകൂടം ഉറപ്പു നൽകിയതായി റെയിൽവേ ബോർഡ് ചെയർമാൻ VK യാദവ്. ന്യൂഡൽഹിയിൽ ഇന്നലെ നടന്ന വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധത്തെ തുടർന്ന് 1200 കോടി രൂപയിലേറെ നഷ്ടം സംഭവിച്ചതായും റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ വേഗത്തിലാക്കാനും നിലവിലെ പദ്ധതികളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രത്യേക സെൽ രൂപീകരിക്കുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ അറിയിച്ചു. സ്ത്രീകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ആധുനിക വിപണിയുടെ ആവശ്യകതയനുസരിച്ച് സ്ത്രീകൾ പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഡിസംബർ അവസാനത്തോടെ ഉത്തരാഖണ്ഡിലെ എല്ലാ സ്കൂളുകൾക്കും അംഗണവാടികൾക്കും കുടിവെള്ള കണക്ഷൻ ഉറപ്പാക്കണമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ത്രിവേന്ദ്ര സിംഗ് റാവത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകി. ജൽജീവൻ പദ്ധതിയിലൂടെ 14 ഗ്രാമീണ ഭവനങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കുമെന്നും ഡെറാഡൂണിൽ നടന്ന അവലോകന യോഗത്തിൽ അദ്ദേഹം അറിയിച്ചു. രാജ്യത്ത് ചികിത്സയിൽ കഴിയുന്ന കോവിഡ് രോഗികളുടെ എണ്ണം തുടർച്ചയായ 7 6 താഴെ. കേരളത്തിൽ നിലവിൽ ചികിത്സയിലുള്ളത് 84,000 കോവിഡ് രോഗികൾ. കോവിഡിനെ ജനങ്ങൾ നിസ്സാരവൽക്കരിക്കരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബീഹാറിൽ 3 വോട്ടെടുപ്പ് നാളെ. വോട്ടെണ്ണൽ ഈ മാസം 10. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ തുടരുന്നു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡന് മുൻതൂക്കം. IPLൽ ഇന്ന് നിർണായക പോരാട്ടം. എലിമിനേറ്റർ മത്സരത്തിൽ ബംഗളൂർ ഹൈദരാബാദിനെ നേരിടും.
വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം വൈകിട്ട് 6:30.